നിങ്ങൾ രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വാ തുറക്കാൻ ബുദ്ധിമുട്ടും താടിയിലെ ഭാഗത്ത് വേദന, തലവേദന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രക്സിസം ഇല്ലെങ്കിൽ രാത്രി പല്ല് കടിക്കുന്ന ശീലം ഉണ്ടാകാനാണ് ചാൻസ്. പ്രധാനമായിട്ടും സ്ട്രെസ്, ആങ്സൈറ്റി അങ്ങനെയുള്ളവർക്കാണ് ഈ ബ്രക്സിസം ഉണ്ടാവുന്നത്. സ്ലീപ്പ് അപ്നിയ പോലുള്ള സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സ് ഉള്ളവർക്കും ഇത് ഉണ്ടാവാം. കുട്ടികൾക്കിടയിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ തനിച്ച് തന്നെ റിസോൾവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് സ്മോക്കിംഗ്, ആൽക്കഹോളിസം അല്ലെങ്കിൽ ഡ്രഗ് അബ്യൂസ് ഇങ്ങനെയുള്ളവർക്കും ബ്രക്സിസം കണ്ടുവരുന്നുണ്ട്. ബ്രക്സിസം ചികിത്സിക്കാതിരുന്നാൽ പല്ലിന് തേയ്മാനവും താടിയിലെ പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് ഇതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് എടുക്കണം.